ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഉപയോഗപ്രദമല്ലാത്തൊരു ഗ്രീസ് ഗണ്ണിനെ എങ്ങനെ നമുക്ക് ഉപയോഗപ്രദമാക്കിയെടുക്കാം, എന്നിട്ട് സ്വന്തമായി തന്നെ നമുക്ക് നമ്മുടെ വണ്ടിയിൽ എങ്ങനെ ഗ്രീസ് അടിക്കാം എന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നോക്കാം. നമുക്ക് കണ്ട പഴയ ഗ്രീസും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതിനെ നമ്മൾ ഇനി ക്ലീൻ ചെയ്ത് റെഡിയാക്കി കട്ടി പിടിച്ച ഗ്രീസിനെ കളക്കി മാറ്റേണ്ട ആവശ്യമാണ്. ഇതാണിപ്പോൾ അതിൻ്റെ അവസ്ഥ. ഇതിനകത്ത് മൊത്തം ഗ്രീസും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം കട്ട പിടിച്ച് മൊത്തം അഴുക്കായിരിക്കുകയാണ്. ഇതിനെ മൊത്തം നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇന്ന് സെറ്റ് ചെയ്താൽ ഇത് ഉപയോഗപ്രദമാകുന്നതായിരിക്കും. ഇപ്പം നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കാണാം നമുക്കത്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ സാധനം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഗ്രീസ് നിറയ്ക്കണം, ഒന്ന് സെറ്റ് ചെയ്യണം. അത്രയേ ഉള്ളൂ. ഇതിലേറെ എടുത്ത് ഇതിനകത്തുള്ള ഈ ഗണ്ണിൻ്റെ അകത്തുള്ള ഈ ടിപ്പോലും കൂടി ഗ്രീസ് കാണും, കുറച്ച് ഗ്രീസ്. ആ ഗ്രീസും കൂടി എടുത്ത് കളയണം. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു ബ്രഷും നമ്മൾ മണ്ണെണ്ണയാണ് എടുത്തിരിക്കുന്നത്. മണ്ണെണ്ണ ഉപയോഗിച്ച് നമ്മളിതിനെ ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് ഗ്രീസ് ഉപയോഗിച്ച് സെറ്റ് ചെയ്യാം. നിങ്ങൾക്കിത് കാണാം. ഇതിനെ ഇപ്പോൾ അതിമനോഹരമായി ഇതിൻ്റെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെറ്റ് ചെയ്താൽ മാത്രം മതി. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഗണ്ണും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്പ്രിങ്ങും എല്ലാം ഇട്ട് സെറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മളതിൽ ഗ്രീസ് നിറയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഗ്രീസിങ്ങിൻ്റെ പരിപാടി അത് നിറച്ച് കഴിഞ്ഞ് ഗ്രീസ് നിറച്ച് ഇനി നമുക്കിത് അടയ്ക്കുന്നൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അടച്ച് കഴിഞ്ഞ് ഇത് നമുക്ക് പമ്പ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അങ്ങനെ നമ്മുടെ ഗണ്ണ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വണ്ടിയിൽ അടിച്ച് നോക്കാം എങ്ങനെയാണ്. ഇതാണ് നമ്മളിതിൽ അടിച്ച് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സംഭവം ഇത് വർക്കിംഗ് ആയിട്ടുണ്ട്. ഗ്രീസ് വന്നിരിക്കുന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. ഇതിനെയൊക്കെ നേരെയാക്കി നമുക്ക് സ്വന്തം വണ്ടിയുള്ളവർക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്യാമെന്നുള്ള ഒരു